കർഷക സമരത്തിന് പിന്നാലെയാണ് പെഗാസസ് ഫോൺ ചോർത്തൽ വിവാദവും കേന്ദ്രത്തിന് വലിയ കുരുക്കായി മാറിയത്. പാർലമെന്റിന്റെ ഇരുസഭകളിലും തുടർച്ചയായി പ്രതിപക്ഷ പ്രതിഷേധമാണ് ഇന്നും ഉണ്ടായത്. ഇരുസഭകളും 2 മണി വരെ നിർത്തിവെച്ചു എന്നത് ഏറ്റവും പുതിയ വാർത്ത. ലോക്സഭയിൽ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി പ്ലക്കാർഡുമായാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. വിഷ്ണു പ്രസാദ് നമുക്ക് പോകണ്ട. വിഷ്ണു, ഈ ഫോൺ ചോർത്തൽ വിവാദവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം കൃത്യമായി മറുപടി സഭയിൽ പറയണമെന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. പക്ഷേ കേന്ദ്രം അതിന് തയ്യാറാകുന്നില്ല. സഭ ആരംഭിച്ച് പലവട്ടം തടസ്സപ്പെട്ടു. വിവരങ്ങൾ എങ്ങനെ? ജോയ്സ്, ഇന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും സമ്മേളിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ പ്രതിഷേധം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പാർലമെന്റിന്റെ ഇരുസഭകളിലും വ്യാപകമായ രീതിയിൽ പ്രതിഷേധവുമായി തന്നെ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി. പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളുമായി ഇവർ നടുത്തളത്തിലിറങ്ങി. തുടർന്ന് ഇരു സഭാധ്യക്ഷന്മാരും ഇവരോട് മടങ്ങി സീറ്റുകളിലേക്ക് മടങ്ങി പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും അതിന് തയ്യാറായില്ല. തുടർന്ന് ഇപ്പോൾ 2 തവണയാണ് ഇരു സഭകളും നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ നിർത്തിവെച്ച 11 മണിക്ക് ഇരു സഭകളും പുനരാരംഭിച്ചെങ്കിലും രാജ്യസഭ ചേർന്ന ഉടൻ പിരിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. തുടർന്ന് 2 മണി വരെ സഭ നിർത്തിവെച്ചതായി ഉപരാഷ്ട്രപതി അറിയിച്ചു. അതിനുശേഷം ലോക്സഭയിലേക്ക് വരികയാണെങ്കിൽ ചർച്ചകൾക്ക് കാർഷിക നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കർഷകരുമായി ചർച്ച നടത്താമെന്ന് ഈ കാർഷിക വകുപ്പ് മന്ത്രി അറിയിച്ചെങ്കിലും വിഷയം പാർലമെന്റിൽ ചർച്ചയ്ക്കെടുക്കണം, സഭ നിർത്തിവെച്ച വിഷയം ചർച്ച ചെയ്യണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെച്ചു. എന്നാൽ ഇതിന് അനുവദിക്കാതെ വന്നതോടെയാണ് വലിയ പ്രതിഷേധം പാർലമെന്റിൽ ലോക്സഭയ്ക്കകത്തും ഉണ്ടായത്. എന്നാൽ ലോക്സഭയും പിരിഞ്ഞിരിക്കുന്നു. 2 മണി വരെയാണ് ഇരു സഭകളും പിരിഞ്ഞിരിക്കുന്നത്. വലിയ പ്രതിഷേധം തന്നെയാണ് സഭയ്ക്കകത്തും തുടർന്നുകൊണ്ടിരിക്കുന്നത്. കർഷകരുടെ പ്രതിഷേധത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് പാർലമെന്റിനകത്ത് ഇപ്പോൾ നേതാക്കളുടെ ഒരു പ്രതിഷേധം ഉണ്ടായത്. നിലവിൽ ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അതായത് 2 മണി വരെ സഭ നിർത്തിവെച്ച ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ എംപിമാർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എംപിമാർ പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. അല്പസമയത്തിനകം അവർ വിജയ് ചൗക്കിലേക്ക് എത്തും. അവിടെയും അവർ ഇത്തരത്തിലൊരു പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. 2 മണിക്ക് സഭ പുനരാരംഭിക്കുമ്പോഴും ഇതേ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷ എംപിമാരിൽ നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് സഭയ്ക്കകത്തും തുടരുന്നത്. ജോർജ്, വിഷ്ണു, ഈ വിഷയം രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണ്. പ്രധാനമായും പാർലമെന്റിൽ തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യങ്ങൾ നേരിടാൻ മോദിക്കും കൂട്ടർക്കും കഴിയുന്നില്ല. അവർ ഒളിച്ചോടുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെയും സഭാ നടപടികൾ സൂചിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പ്രതിഷേധിക്കുന്നവരെ അടിച്ചൊതുക്കാനുള്ള നീക്കങ്ങളുണ്ടാകുന്നു. വാർത്തകൾ നൽകുന്നവരെ പ്രതികളാക്കി കേസെടുക്കുന്ന സമീപനങ്ങൾ ഉണ്ടാകുന്നു. ഇന്നും ചില മാധ്യമ സ്ഥാപനങ്ങളിൽ റെയ്ഡുകൾ നടക്കുന്നു. മാധ്യമ മേധാവികൾക്കെതിരെ കേസെടുക്കുന്ന സമീപനമൊക്കെയാണ് ഉണ്ടായത്. അക്ഷരാർത്ഥത്തിൽ ഈ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന മോദി സർക്കാർ പ്രതിഷേധ സ്വരങ്ങളോട് ചോദ്യങ്ങളോട് ഒളിച്ചോടുന്ന സമീപനമാണോ സ്വീകരിക്കുന്നത്? തീർച്ചയായും ജോയ്സ്, ഇന്നിപ്പോൾ രാജ്യത്ത് പ്രധാനപ്പെട്ട 2 ന്യൂസ് ചാനലുകളിൽ ഉൾപ്പെടെ റെയ്ഡ് നടക്കുന്നുണ്ട്. ഈ 2 റെയ്ഡും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ് നടത്തുന്നത്. ED യുടെ പിന്തുണയും ഉണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ദൈനിക് ഭാസ്കർ എന്ന് പറയുന്ന ഒരു പ്രമുഖ പത്രത്തിന്റെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ഓഫീസുകളിലും അതിന്റെ സ്ഥാപന മേധാവികളുടെ വീട്ടിലുമാണ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇത് ഉത്തർപ്രദേശിലെ ഒരു ചാനലാണ്. ഉത്തർപ്രദേശിൽ യുപിയിലെ യോഗി സർക്കാരിനെതിരെ ഇത്തരത്തിൽ പ്രതിഷേധം ഉന്നയിച്ച അല്ലെങ്കിൽ അവർക്കെതിരെ വാർത്ത നൽകി എന്ന ഒരു കാരണം കൊണ്ട് ഭാരത് സമാചാർ എന്ന ഒരു ചാനലിന്റെ ഓഫീസിലുമാണ് റെയ്ഡ് നടക്കുന്നത്. ഇതിൽ ദൈനിക് ഭാസ്കർ COVID-2 നേരിടുന്നതിൽ മോദി സർക്കാരിന് പറ്റിയ വീഴ്ചകൾ തുറന്നു കാണിച്ചുകൊണ്ട് ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് നൽകിയ ഒരു പത്രം കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു റെയ്ഡ് നടക്കുന്നത് എന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. ഒപ്പം യുപിയിലേക്ക് എത്തുകയാണെങ്കിൽ യോഗി ആദിത്യനാഥ് സർക്കാരിനോടുള്ള അഭിപ്രായ ഭിന്നത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി എന്ന കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവിടെയും ഈ ഒരു റെയ്ഡ് നടക്കുന്നത്. ആ റെയ്ഡിനെ സംബന്ധിച്ചും വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു
ഭാരത് സമാചാറിൽ ഉൾപ്പെടെ റെയ്ഡ് നടക്കുന്നതിനെതിരെ രാജ്യത്ത് പ്രതിഷേധമുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ഫോൺ കോളുകൾ വ്യാപകമായ രീതിയിൽ രാജ്യത്ത് പെഗാസസ് ഉപയോഗിച്ച് ചോർത്തിയെന്ന ആരോപണം കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതിനിടെയാണ് മാധ്യമ സ്ഥാപനങ്ങളിലേക്കും ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഏജൻസികൾ കടന്നു വന്നത് എന്ന ആരോപണമാണ് പ്രതിപക്ഷവും ഉന്നയിക്കുന്നത്. അത് തന്നെയാണ്, രാജ്യത്തിനകത്ത് സഭയ്ക്കകത്തും പുറത്തും രാജ്യത്തെവിടെയും തങ്ങൾക്ക് നേരെ ഒരു എതിർശബ്ദം ഉയരരുത് എന്ന നിലപാടിൽ തന്നെയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് സർക്കാർ ജനങ്ങളോടും പ്രതിപക്ഷ നേതാക്കളോടുമൊക്കെ പെരുമാറുന്നത്. വലിയ സമരം തന്നെയാണ് ദില്ലിയിൽ കാണാൻ കഴിയുന്നത്. പാർലമെന്റിന്റെ ഇരുസഭകളും 2 മണിവരെയാണ് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത്.